താൻ ഏറെ സന്തുഷ്ടനാണെന്നും 35 ലക്ഷത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് തനിക്ക് കിട്ടിയ പ്രതിഫലമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നവരെ വിനായകൻ വിമർശിക്കുന്നുമുണ്ട്. ചിലർക്ക് വിനായകൻ ഇത്രയൊക്കെ പൈസ കിട്ടിയെന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നാട്ടിലുള്ള വിഷയങ്ങൾ എഴുതി വിടുന്നതെന്നും ചെയ്ത ജോലിക്ക് കൃത്യമായ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ അതുമാത്രം മതിയെന്നും ആളുകൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നും വിനായകൻ പ്രതികരിക്കുന്നുണ്ട്. ജയിലർ ഇത്രയും വലിയ വിജയമാകുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്നും ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ് ഈ ചിത്രമെന്നും വിനായകൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അടുത്തത് ദീപിക പദുക്കോണിന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രതികരണമാണ്. ഐശ്വര്യ റാത്തോർ എന്ന കഥാപാത്രമായിട്ടാണ് ദീപിക ജവാനിലെത്തിയത്. ജവാനിൽ അഭിനയിക്കാൻ താൻ പ്രതിഫലമേ വാങ്ങിയിരുന്നില്ല എന്നാണ് ദീപിക തന്റെ അഭിമുഖത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പ്രതിഫലം പോലും വാങ്ങാതെ അഭിനയിച്ച സിനിമയെക്കുറിച്ചാണ് 30 കോടി പ്രതിഫലം ലഭിച്ചു എന്ന വ്യാജ വാർത്ത ഉണ്ടായിരിക്കുന്നത്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ചെറിയ വ്യത്യാസം വരികയല്ല, പ്രതിഫലമായി വാങ്ങിയിട്ടേ ഇല്ല എന്ന ദീപികയുടെ വെളിപ്പെടുത്തൽ ഈ വ്യാജ വാർത്ത വിശ്വസിച്ചവരെയൊക്കെ ഞെട്ടിച്ചിട്ടുണ്ടാകണം.